കാര്യമെന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് സൂപ്പർ ഹിറ്റ് ഡയലോഗുകൾ കേൾക്കാൻ സുരേഷ് ഗോപി ചേട്ടൻ തന്നെ വരണം. അദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റായ മെഗാ ഹിറ്റ് ഡയലോഗുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മനസ്സ് മനസ്സ് ബലം തരട്ടെ. രണ്ടായിരത്തി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൃശൂരിൽ NDA സ്ഥാനാർത്ഥിയാണ് ഗോപിചാട്ട്. എനിക്ക് തൃശൂര് വേണം. കൊടുക്കോ? അദ്ദേഹം യാചിക്കുകയാണ്. കൊടുക്കണം പ്ലീസ്. ഈ തൃശൂർ ഞാൻ ഇങ്ങനെ എടുക്കുക. പിഞ്ചു കുഞ്ഞിന്റെ ഹൃദയമാണ് അദ്ദേഹത്തിൻ്റെത്. എനിക്ക് വേണം ഈ തൃശൂർ. കലിപ്പാണ്. അങ്ങനെ സംഭവിക്കും, സംഭവിക്കട്ടെ. ഒന്നും സംഭവിച്ചില്ല. തൃശൂര് കൊടുത്തില്ല. ജനങ്ങൾക്ക് കാലത്തെ വിശകലനം ചെയ്യാനുള്ള അവകാശമുണ്ട്, കഴിവുമുണ്ട്. അവരത് ചെയ്യും, ചെയ്യട്ടെ. ഇല്ലെങ്കിൽ ചെയ്യുന്ന കാലത്തിന് വേണ്ടി നമുക്ക് ഇനിയും കാത്തിരിക്കാം. കാത്തിരിക്കാതെ പറ്റുമോ? ഗോപിച്ചേട്ടനല്ലേ പറയുന്നത്. അങ്ങനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എത്തി. വോട്ട് ചെയ്ത ശേഷം അദ്ദേഹം ഇറങ്ങി വരികയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനെ കുറിച്ച് അദ്ദേഹം ഇപ്പോൾ ഒരു കാര്യം പറയാം. കോർപ്പറേഷൻ ഇങ്ങനെ വരണം വരണം ഇത്തവണ അങ്ങനെയാണ് വരണം. മൂവ് ആവുന്നില്ലെങ്കിലേ ഒന്ന് തള്ളിത്തരാം. വരണം. വന്നാ എടുക്കോ നിങ്ങള്? എടുത്തല്ലേ പറ്റൂ. തിരുവനന്തപുരം വന്നില്ല, കോർപ്പറേഷനും വന്നില്ല. നമുക്കേ കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചാലോ, അത് നന്നാവും. കോഴിക്കോട് കോർപ്പറേഷൻ താമരക്കുട്ടന്മാർ നയിക്കുന്ന ഭരണത്തിലേക്ക് വരണം. വരൂ. വാ. സ്വീകരിച്ചിരിക്കും. കോഴിക്കോട്ടുകാരും കോർപ്പറേഷൻ കൊടുത്തില്ല കേട്ടോ, ദുഷ്ടന്മാര്. ഗോപിയേട്ട, നമുക്കേ തൃശൂർ കോർപ്പറേഷൻ ഒന്ന് പിടിച്ചു നോക്കിയാലോ. തൃശൂർ എത്ര എത്തും എന്നുള്ളതിനെ കുറിച്ചുള്ള 30 കിട്ടിയില്ല എന്നുള്ള മാത്രമല്ല, സിറ്റിംഗ് സീറ്റിൽ ഉൾപ്പെടെ തോക്കുകയും ചെയ്തു. തൃശ്ശൂരുകാരെ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ. ആ അവരുടെ തീരുമാനം എന്ന് പറയുന്നത് അവർ ഉറപ്പിച്ചിട്ടുണ്ടാവും. ആ ഉറപ്പ് മേവശമാനയ സ്വാഹ സ്വാഹ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. തൃശൂർ നിയോജക മണ്ഡലത്തിൽ ഗോപിയേട്ടൻ തന്നെയാണ് സ്ഥാനാർത്ഥി. പ്രവർത്തിക്കാൻ മത്സരിക്കാൻ വന്നിരിക്കുന്നു, വിജയം സമ്മാനിക്കപ്പെടട്ടെ. ഗോപിയേട്ട, ജയസാധ്യത എത്രത്തോളം ഉണ്ട്? ജയസാധ്യത അല്ല, മത്സര സാധ്യത. അതെന്താ മനസ്സിലായില്ലല്ലോ. അതിന്റെ അർത്ഥം നല്ല ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, അത്രയേ ഉള്ളൂ. സാമാന്യ ബുദ്ധിയൊന്നും പോരാ, നല്ല ബുദ്ധി വേണം, അല്ലേ വലിയ പാടാ. ആ വിജയ സാധ്യതയല്ലല്ലോ, മത്സര സാധ്യത. നമുക്കിതെല്ലാം പുതിയ അറിവാണ് ഗോപിയേട്ടാ. ആ അത് പോട്ടെ. ഇത്തവണത്തെ നമ്മളെ ആപ്തവാക്യം എന്താണ്? തൃശ്ശൂര് തരും തരും തരും. ഫ്രീ ഫ്രീ. വിലയിരുത്തപ്പെടേണ്ടതല്ല, മുദ്ര ചാർത്തപ്പെടേണ്ടതാണ് വിജയം. അത് വരും. ഞാൻ മത്സരത്തിനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മൂപ്പര് പറഞ്ഞത് മനസ്സിലായോ? ഇല്ല, എനക്ക് മനസ്സിലായിട്ടില്ല. അതൊക്കെ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു. ഗോപിയേട്ടാ, എന്നാ ഇപ്പൊ പറഞ്ഞതിൻ്റെ ഇടയിൽ ഒരു ഒരു ഗ്യാപ്പ് വന്നത്. അതിനിടക്കിട്ട് ഒരു ഗ്യാപ്പിനകത്ത് അർത്ഥമുണ്ട്, അത് കലാകാരന്മാർക്ക് മനസ്സിലാവും. പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു. അതേ, ഞങ്ങള് കലാകാരന്മാർക്ക് മാത്രമേ മനസ്സിലാവൂ. ആ ചേട്ടൻ ഏതു കലയാ? ഞാൻ കുട്ടിയും കോലു. ഗോപിയേട്ടന്റെ പ്രസംഗത്തിന് പോകുന്നവർക്ക് ബുദ്ധി വേണം, കലാകാരനായിരിക്കണം, പിന്നെയോ പര്യായ പദങ്ങൾ അതറിയാണ്ട് പോയിട്ട് ഒരു കാര്യമില്ല. ആ ഗോപിയേട്ടാ, ഈ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയമാകുമോ? ശബരിമല പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് അത്. പക്ഷേ ഞങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത്, അത് ജനങ്ങൾ, വിശ്വാസികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്തെ വോട്ട് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോളേ ശബരിമലയെ കുറിച്ച് ചോദിച്ചപ്പോളേ നിങ്ങൾ പറഞ്ഞ ഓർമ്മയുണ്ട് എന്നാന്ന്. സുപ്രീം കോടതിയുടെ വിധി എന്ന് പറയുന്നത് ഇംപെൻഡിംഗ് ആണ്, അത് നമുക്ക് അനുസരിച്ചേ മതിയാവൂ. അതല്ലേ
ശ്രീ പിണറായി വിജയനും അനുസരിച്ചത്? അതാണ് ഗോപിയേട്ടൻ. സുപ്രീം കോടതിയിലൊക്കെ നല്ല വിശ്വാസമാണ്. ഗോപിയേട്ട, നിങ്ങളെ ആപ്തവാക്യം ഒന്നുകൂടി പറയോ. തൃശ്ശൂര് ഞങ്ങൾ തരിക. കൊടുക്കണേ, പ്ലീസ്. തന്നാൽ ഉറപ്പായിട്ട്. ഉറപ്പായിട്ടും എടുക്കും. വേറെ ആപ്തവാക്യം എന്തെങ്കിലും ഉണ്ടോ? തൃശ്ശൂര് ഇതുക്കും മേലെ എന്നാ? ഇതുക്കും മേലെ. ആ ഇതുക്കും മേലെ, അതിൻ്റെയും മുകളിൽ. ആ അതിലേക്ക് ഞാൻ നിങ്ങളുടെ ഒരു ചട്ടുകമോ, എന്ത് ദോശ ചൂടുന്ന ചട്ടും അല്ല, അതല്ല, നിങ്ങളുടെ ഒരു ആയുധമോ എന്ത് തന്നെയാണ്? ആയുധം എന്ന് പറഞ്ഞതേ വാക്കത്തിയല്ല. എന്താണ് ബായി? ഗോപിയേട്ടാ, പലർക്കും മനസ്സിലായിട്ടില്ല എന്താണ് നിങ്ങൾ ആപ്തവാക്യം എന്നുള്ളത്, ഒന്ന് വിശദാക്കി കൊടുക്കുവോ? തൃശ്ശൂരിൻ്റെ ഇപ്പോഴത്തെ ഇത് ഇതുക്കും മേലെ എന്ന്. അതെന്താ മുകളില്? കാക്കയ. അതാ, അത് നിങ്ങൾ നിശ്ചയിക്കൂ. ഇതുക്കും മേലെ എന്നെ വേണോ ഉങ്ങൾക്ക്? ജീവിക്കാൻ ഒരു മോഹം തോന്നുന്നു, അതുകൊണ്ട് ചോദിക്കുകയാണ്. കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ. നല്ലതിന് വേണ്ടി നല്ലത് സംഭവിക്കട്ടെ. അപ്പോൾ ശരി, കാണാ. Yeah.